അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എല്ലാ അസലഫി ಪ್ರವರ್ತಕಮಾರೆ ಗಮತ್ ഒരു ವಿಷಯ ನಾಕೊಂಬಂಡೆ ಭಾರಿ ಬೇಜಾರ ವಿಷಯ ಅದು. ನಿಮಗೆಲ್ಲ ತಿಳಿഞ്ഞ പോലെമേ ഇന്ന് സലഫി സംഘടന ಮೇಲೆ എല്ലാ ശക്തിയും വലിയ കണ്ണു വെച്ചിട്ടുള്ള ഒരു സന്ദർഭമായിട്ടിരിക്കരുത്. ഫാസിസ്റ്റ് ശക്തിയും സയനിസ്റ്റും അത് ഇതും എല്ലാവരും നിങ്ങളുടെ ಮೇಲೆ ಭಾರಿ ಬೆಲೆ ಕಣ್ಣು ಬೆಚ್ಚಿಕೊಳ್ಳರು. അതേപോലെ ಅದರೊಟ್ಟಿಗೆ ಕುಬೂರಿಮಾರು ಈ ಫ್ಯಾಸಿಸ್ಟ್ ಮಾರೊಟ್ಟಿಗೆ ಕೂಡಿಟ್ಟು ಸಲಫಿಸಮರ ನಿರ್ನಾಮಕ್ಕುള്ള എല്ലാ പ്രയത്നം നടത്തിക്കൊണ്ടുള്ള ഒരു സൈഡിലെ അതേ സന്ദർഭത്തിൽ ഞങ്ങളെ ഉൾഗാം ചില ശൈത്താനിയത്ത് വന്നിട്ട് ഈ പ്രസ്ഥാനത്തെ നാശാക്കുകയും തൗഹീദ് പ്രചാരത്തെ ഇല്ലാണ്ടാക്കുകയുള്ള പ്രയത്നത്തിലുള്ള ഇന്നലെ ഒരു മംഗല ಇಂತು ಬಹುಶಃ ഇവിടെ ആർക്കൊളുത്ത് കണ്ട് അതിൽ കുത്തുബ ഇല്ല, പിന്നെ സാക്ഷിയില്ല. ഒരു പുരോഹിത വന്നിട്ട് പെണ്ണ് റബ്ബറൊട്ടിಗೆ നിങ്ങൾ മുസ്ലിമല്ലേ കാഫിറല്ലല്ലേ ചെന്ത് കേടുത്ത് എന്തോ ഒന്ന് ചെന്ത് ആർക്കും കേൾക്കാത്ത പോലെ മൈക്ക് എന്തോ യൂസ് ആക്കാണ്ട് എന്തോ ചെന്ത് കൊടുത്തിട്ട് നിക്കാ ആക്കിയ പോലത്തെ ഒരു ഘടന നടന്നത്. ഞങ്ങളെ ചങ്ങായിമാരെല്ലാം അതിൽ ഇന്നാറ്. ഇത് ഈ തൗഹീദി പ്രചാര നിപ്പാട്ടുകളുടെ ഒരു പോക്കായിത്തിക്കരുത്. ഒരു ഗ്രൂപ്പ് സലഫി ഒരു ഗ്രൂപ്പ് ബാലക്കാർക്കുரிய ഈ ഒരു ശൈത്താന്യത്തിൽ പെട്ടറാറ്. അങ്ങനെ ഡ്രസ്സ് എങ്ങനെ വെച്ചെന്നെങ്കിൽ ഈ ഐസിസ് അങ്ങ് ഡ്രസ്സ് ഇടുക, എങ്ങനത്തെ ഡ്രസ്സ് ഇടുക അതുപോലത്തെ കറുത്തത് അല്ലെങ്കിൽ ബ്രൗൺ കളറ് വലിയ തോപ്പ് ഇട്ടിട്ട് തലയ്ക്ക് ചില ആൾ മുണ്ടാസ് കിട്ടാറ്, ചില ആൾ തൊപ്പി വയ്ക്കാറ്. ഇടി കാലിൻ്റെ അടുത്തോളമുള്ള വലിയ തോപ്പ് കറുത്തത് അല്ലെങ്കിൽ ബ്രൗൺ കളർ നിങ്ങൾ നോട്ടായിക്കോളാം. ഈ ഡ്രസ്സിലുള്ള ആ ബാലക്കാരെല്ലാം അങ്ങ് ആരെല്ലാം മുണ്ടില്ല, സലാം ചെല്ലല. ഈ ഇന്ത്യത്തിൽ നിങ്ങൾ നിൽക്കോത്തീരാ, ഇവിടെ ജീവൻ ആക്കുവാൻ നിങ്ങൾക്ക് സാധ്യമില്ല. ആയസബിൽ നിങ്ങൾ ഇവിടുത്തെ ഹിജ്റ പോകണോണ്ട് ചെല്ലുறாங்க. ഇവിടുത്തെ സ്കൂളിಗೆ മക്കളെ കടത്തുക അങ്ങ് തയ്യാറില്ല. ഇവിടുത്തെ ബസ് എല്ലാം ബാങ്ക് ലോണുള്ള സബിൽ ബസ്സിൽ പത്തുക തയ്യാറില്ല. അതേപോലെ ജോബും പോകണ്ടില്ല. ഒരു നക്ക് നല്ല ഗുർത്തുന്ന ഒരു ബാലക്കാര എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കണ്ട് ಅವನು ಇಂಪೋಸಿಸಲ್ಲಿ ಜಾಬಲ್ಲಿದ್ದ. ಕೊನೆ ನಾಲ್ ಬೊಂಬ ಅವನು ಈ ಕಲ್ಲಡ್ಕತೆ ಅವರು ಈ ಹೊರತಾರೊಟ್ಟಿಗೆ ಹಂಗೆ പേര് ഈ ദമ്മാജി ഗ്രൂപ്പ് ഉണ്ട്. അങ്ങനെ കല്ലടക്കത്തൂർ ദമ്മാജി ഒരുത്തനുള്ള ഒരു ലീഡർ. അവൻ്റെ പിറവಳು എഞ്ചിനീയർ ഒരു ജോലിക്ക് കെട്ടിട്ട് പോയാണ്ടുള്ള. പിന്നെ നോക്കുമ്പോൾ മിഷൻ കെട്ടിട്ട് അവನು ഇമ്പോസിസ് രാജിവെച്ചിട്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടുള്ളതാണ്. ಈಗ ಈ ಪೆಣ್ಣಿಂಕೆಲ್ಲ ಸ್ವಾತಂತ್ರ್ಯ ಇಲ್ಲಾಂಟು ಅವತ್ತರೊಳಗೆ ಕಟ್ಟಿಟ್ಟಿಟ್ರೆ ಅಲ್ಲ ವಚ್ಚಲ್ಲ നിങ്ങൾ മുഖവും മുങ്കൈ പൊട്ടിട്ട് ബാക്കിയെല്ലാം നിങ്ങൾ മറക്കൊണ്ടല്ലേ. ಈಗ അതല്ല, മുങ്കൈ മുഖ മാത്രമല്ല, ಬೆರಳು ಕಾಲು ಕೈರ ಬೆರಳು ಸಮೇತ ಬ್ಯಾಂಡೇಜ್ ಹಾಕಿಟ್ಟು, ಕರ್ತ ಬ್ಯಾಂಡೇಜ್ ಹಾಕಿಟ್ಟು പെണ്ണുങ്ങ ആരെല്ലാം പലക്കാർ എത്തിയറ ഔത്ര ആണുങ്ങളിൽ സಮೇತ പലക്കാർ എത്തിയറ മാപ്പിളരൊട്ടിക്ക് അല്ലാണ്ട് ഈ നമ്മനെ ഒരു ഗ്രഹബന്ധനത്തിൽ പെണ്ണുങ്ങളെ ഇട്ട് ബൈക്കരാത്. നിങ്ങൾക്ക് ഒരു 4-3 കേട്ടിക്കുവർ കേരളത്തെ പഠനായ സൈഡിൽ ഒരു 20 ആൾ കേരളത്തങ്ങ യമാൻക്ക് ദമ്മാജിക്ക് പോയിട്ട് അതിൽ 2 ആൾ കിട്ടി പോണത് കേട്ടിരിക്കുവാർ.
അത് ഇതേ ഗ്രൂപ്പ് അത്. അപ്പം അതിൽ ആ പോയങ്ങളിൽ നിങ്ങളെ മുറ്റത്തെ നിങ്ങൾ ഒരാളെ ഒരു പുള്ളി ഉണ്ട്, ഒരു പെണ്ണുണ്ട്. ആ പോയതിൽ 2-3 ആൾ അഫ്ഗാനിസ്ഥാനത്തിൽ ബോംബ് വീണിട്ട് കലാസേരാറ്. അപ്പം അങ്ങ് പോകേണ്ട എന്ത് ചെന്നെങ്കിൽ ഷഹീദാവും, ഹിജ്റ പോയിട്ട് അവിടെ ഷഹീദാവരെ. ആ പോയതിൽ ഒരു പെണ്ണ് അവളെ ചങ്ങായിക്ക് ഒരു മെസ്സേജ് കടത്തിയതിൽ, ഞാനിനി ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകണ്ടില്ല, ഞാൻ നാളെ സ്വർഗത്തിൽ കാണാം ചെന്ന് ഒരു മെസ്സേജ് അവൾ കടത്തിയത്. ഇങ്ങനെ ഈ ഒരു തത്വ ഉള്ള ഈ ഒരു ഗ്രൂപ്പ് ഞങ്ങളെ ബീച്ച് റോഡിൽ മുട്ടത്തിൽ ഒരു പള്ളി ഉണ്ടെങ്കിൽ, പള്ളിയുടെ നെച്ചലല്ല ഒരു ഗുടി പോലത്തത്, അവിടെ ഉള്ള അങ്ങനെല്ലാം ഈ ഡ്രസ്സിൽ പോകേണ്ടത് നിങ്ങൾ കാണുന്നത്. ഒരു ജോളിക്ക് ഇട്ടിട്ട് ഇത് ഈ കറുത്തതല്ലെങ്കിൽ ബ്രൗൺ കളറിൻ്റെ വലിയ ചട്ട ഇട്ടിട്ട് നടന്നുകൊണ്ട് പോകേണ്ടത് നിങ്ങൾ കണ്ടെത്തിക്കുവാർ. ഇങ്ങനെ നല്ല ബാലക്കാര സ്കൂളിൽ പോകണ്ടേ കോളേജിൽ പോകേണ്ട ബാലക്കാരെല്ലാം മൈൻഡ് വാഷ് ആക്കിയിട്ട് ഈ ഗ്രൂപ്പ് സേർപ്പാട്ടിനുള്ള എത്ര മക്ക എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ്, മെഡിക്കൽ സ്റ്റുഡൻസ് എല്ലാം കോളേജിൽ പാതിയിലെ വിട്ടിട്ട് വന്നിട്ട് നിങ്ങളൊട്ടിക്ക് പോയല്ലോ. നിങ്ങൾ ദാവക്കോ കോളേജിൽ വന്നുകൊണ്ടിരുന്ന ഒരു ചെറുക്ക മുൽക്കരോ, നല്ലൊരു ചെറുക്ക, ആ ചെറുക്ക തല തിന്നിട്ടുണ്ടല്ലേ, ആ ചെറുക്ക ഇപ്പം നിങ്ങൾക്ക് കാണുവാൻ കിട്ടില്ല. നിങ്ങൾ ആരും ഒരുത്തര പിറവിൽ പോയോണ്ടുമില്ല, അവനും ഇപ്പം വലിയ ചട്ടയിടാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഇത് നിങ്ങൾക്ക് പേര് ഇവിടെ സലഫിൻ്റെ ഇങ്ങനെ അറിയപ്പെടരുത്. ഇത് സലഫിക്ക് വലിയ മാരക്കായിട്ടുള്ളൊരു രോഗമായിട്ടിക്കരുത്. ഈ ഗ്രൂപ്പ് നിങ്ങൾ വാച്ചാക്കണോ, ഒബ്സർവ് ആക്കണോ. നിങ്ങൾ സലഫി അല്ലാണ്ട് ആരെല്ലാം കേട്ടെങ്കിൽ ചെല്ലണം. അതിന്നല്ല ಮಂಗಲತೋಡೆ ಬಾರಿ ಗುಲ್ಮಲ್ಲ ಆಯಂಟು ಇಂಥವಲ್ಲ ಇದೊಂದು ಸೆಲ್ಫಿ ಅಂತ. അപ്പോൾ നിങ്ങളെ മുസ്തഫദാർമി ಅಂತ അയാൾ ചെന്നത് ഈ സലഫിൽ പെട്ടതല്ല, ഈ സലഫി പുറത്താക്കിയ ആൾമാറിങ്ങാണ്. അപ്പോൾ ഇതിക്ക് പൈസ കൊടുക്കുന്ന ആൾമാരുള്ളവർക്കൊരു കോബറിൽ ഒരു വലിയ പൈസക്കാരൻ ഒരാളുണ്ട്. അയാൾ ഇപ്പോൾ ബീച്ച് റോഡിൽ പള്ളി കെട്ടി കൊടുത്തത്. അങ്ങനെ 3 വിധത്തിൽ പിന്നെ ഒരാളുണ്ട് എനിക്ക് പൈസ കൊടുക്കുறங்க ഒരാൾ. അങ്ങനെ ഈ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഈ ഹിന്ദുമാരിൽ അല്ല ക്രിസ്ത്യന്മാരിൽ പലക്കവരെ തീര നിങ്ങളെ വാദപ്രകാരം അന്യ ധർമ്മത്തങ്ങളൊട്ടിക്ക് പലക്കവരെ തീര സലാമിടോ തീര ആർക്കും ഇങ്ങനെ. അത് ഈ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളെ ഹിന്ദുറങ്ങളൊട്ടിക്ക് ചിരിക്കു കൂടെ തീരാൻ ചെന്ന ഒരാളെ കേരളത്തെ അറസ്റ്റായത്. അങ്ങനെ ഈ ബാലക്കാർ വലിയൊരു മാരകമായ ഒരു ബെസ്സായിട്ട് ഈ സലഫി സമുദായത്തിൻ്റെ നടുവിൽ ഇങ്ങനെ കണ്ടു വന്നുകൊണ്ടുണ്ട്. എല്ലാ സലഫിരങ്ങ ഭാരി കെയർഫുള്ളാക്കണം. ഈ ഗ്രൂപ്പിൽ ആരുള്ള ഇവിടെ ബീച്ച് റോഡ് കുറേ ആൾ, കല്ലടക്കത്ത് കുറേ ആൾ, മാരിപ്പള്ളത്ത് കുറേ ആൾ, ഉള്ളാളത്ത് മൈക്കാലത്തുള്ള കുറേ ആൾ ഇങ്ങനെ ഉള്ളാർ. ഇത് അത് കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങ് മനസ്സിലാവും ഇങ്ങനെ ആറുണ്ട് ചെന്ന്. അപ്പോൾ സലഫി നിങ്ങളെ ആ ചങ്ങായിമാരെല്ലാം ഒബ്സർവ് ആക്കണം. ഇങ്ങനത്തെ ഈ ബാലക്കാർക്ക് പെണ്ണു മക്കളെ കൊടുക്കോത്തീര കൊടുത്തെങ്കിൽ ആഫത്തും ಖಂಡಿತ ഉണ്ട്. ഒരു നാൾ ഇങ്ങ മലേഷ്യത്തുക, യമൻക, അഫ്ഗാനിസ്ഥാനത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിരാറ്. വലിയ കേരളത്തു ഇങ്ങളെ ചെന്ന് ആയ ഒരു ഈ സലഫി പ്രസ്ഥാനത്തെ മേലെ നടന്ന ഇങ്ങനത്തെ ഒരു ഭയങ്കര വലിയ ആരോപ ഇങ്ങനെ ICCക്ക് ആൾ കടത്തിക്കൊണ്ടുള്ളാറ് ചെന്ന്. അപ്പോൾ അത് ആ ഒരു ഇങ്ങനെ ലക്ഷണത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ചില ഗുരുമാർ എനിക്ക് ബോധനാക്കുന്ന ചില ഗുരുമാരുള്ളവർ ഉള്ളാളത്തമുള്ള പിന്നെ ഇപ്പോൾ കണ്ണൂരിലെ ഒരു സ്ഥലമായി കൂടെ ഈ ഗ്രൂപ്പ് പോയിരവില്ല. അതേപോലെ കേരളത്തെ വന്നിട്ട് കാട്ടിപ്പാളത്തെ സലാം പള്ളിയിൽ ഉള്ള അവനും ഇതിനിടയിൽ മുഞ്ഞാണ്ട് മൈക്കാലത്തെ ആലെ അധീശ്വര ഓഫീസിൽ ക്ലാസ് എടുത്തറ. പിന്നെ ഇതിಗೆല്ലാം നേതാവ് ಬಹುಶಃ സക്കറിയ സലായി ആയിട്ടിക്കോണം. അയാൾ കൂടെക്ക് ಬಂದೆಂಗೆ കുത്തുബാഗ് പോണ്ടേ കാട്ടിപ്പാളത്തുക്ക് സലാം പള്ളിക്ക് ಬಂದೆಂಗೆ ക്ലാസ് എടുக்கிற ആലെ അധീശ്വര ഓഫീസിൽ. ഇതെല്ലാം ആൾമാർക്ക് ഈ ചെന്തു കൊടുക്കണം. സെൽഫിരങ്ങെല്ലാം ഭാരി ജാഗ്രത ആവണം. ഇത് ഭാരി ഡേഞ്ചറസ് ഒരു ഗ്രൂപ്പ്. ഇത് സെൽഫിരങ്ങളെ ഈ ദാവ ആക്ടിവിറ്റീസ് നിപ്പാട്ടുകളുടെ ഒരു ഗ്രൂപ്പായിത്തിക്കറ്.
സലഫിനങ്ങളെ നാശത്ത് കൊമ്പുണ്ട് ഒരു ഗ്രൂപ്പായിട്ടിക്കറ് ഇത് ഇത് ISIS ചെല്ലകു ഏതൊരു ഇത് മടിക്കാട്ടില്ല. ഇതിപ്പോൾ ഞങ്ങളെ ಎದುರು ಗ್ರೂಪ್ಗಳೆಲ್ಲ ಹಿಂಗೆಲ್ಲ ಕಾಟಿಚಿಲ್ಲ ಇದು ISIS ಅಂತ ISW ಬಾರಿ ಜಾಗ್ರತೆ ಹಾಕೋಣ ಎಲ್ಲ ಉಮ್ಮ ಅಬ್ಬಮ್ಮಾರು നിങ്ങളെ മക്ക എവിടെ ആരൊട്ടിಗೆ പോണ്ടാറുണ്ടെങ്കിൽ നോക്കിക്കൊള്ളണം. ഒട്ടിಗೆ ചുറ്റിക്കൊണ്ടുള്ളാറ് ഈ ചീല ഇട്ടിട്ട് ഈ കുഞ്ചിക്ക് ഒരു ചീല ഇട്ടിട്ട് പോണ്ടാറ്. നിങ്ങൾ ജാഗ്രത ആക്കണം. നിങ്ങളെ മക്ക എവിടെ പോണ്ടേ, ഏത് പള്ളിക്ക് പോണ്ടേ, ഒട്ടിಗೆ ചുറ്റിക്കൊണ്ടുള്ളാറ് ജനത്ത് ISW ഈ ഗ്രൂപ്പ് നിങ്ങൾ ഒബ്സർവ് ആക്കണം. നിങ്ങളെ പെണ്ണു മക്കളെ ഇപ്പോൾ കൊടുക്കോത്തീര അങ്ങനത്തെ ആൾമാർക്ക് നിങ്ങൾക്ക് ഒരു നാളല്ല ഇത് ഡേഞ്ചറുണ്ട്. ഇപ്പോൾ ಹಳೆಕಾಲത്ത് ഇങ്ങനെ ഒരു പെണ്ണിനെ കൊടുത്തിട്ട് അങ്ങ് ഭാര്യ പശ്ചാത്തലപ്പെടുന്നുകൊണ്ടുള്ള പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കറേണ്ടിട്ട് കൂടെ അങ്ങ് ಬರ್ತಾಯಿರೋರು. അത്രത്തോളം ഒരു ಆಫತ್ತಿಗೆ ಈ ഒരു ഗ്രൂപ്പ് ಎತ್ತಿಕೊಂಡು നിങ്ങൾ ಜಾಗ್ರತೆ ಹಾಕೊಂಡು ಎಲ್ಲರೂ ಇದರ ಬಗ್ಗೆ ತಲೆ ಚಿಂತನೆ ಹಾಕೋರು. നിങ്ങൾ അറിഞ്ഞ ആൾമാരൊട്ടിക്ക് കേട്ടുന്ന കുറയുന്ന അവസ്ഥ നിങ്ങൾ എത്ര ഡേഞ്ചറസ് എന്ന് ISW ನಾನು ಇವರು ಎಚ್ಚರಿಕೆರೆ ವಿಷಯ നിങ്ങൾക്ക് ಚೆನ್ನುಳ್ಳ നിങ്ങൾ ತಲೆ ಗಮನ ಕೊಡ್ಕೊಂಡು ഇത് നമുക്ക് എല്ലാ ഇಡೀ സലഫി പ്രസ്ഥാനത്തെ മേലെ ഭാരി മേലെ ഒരു ആഫത്ത് ഇറങ്ങുകൊള്ള ഒരു ഗ്രൂപ്പായിട്ടിക്കരുത്. ದಾವ ಆ್ಯಕ್ಟಿವಿಟೀಸ್ ಕಂಪ್ಲೀಟ್ ಬಂದ್ ಹಾಕೋಕು ಹಿಂಗೆ ಪ್ರಯತ್ನ ಆಯ್ಕೊಂಡುಳ್ಳಾರು. ಬಹುಶಃ ಹಿಂಗೆ ಪೆರವುಳ್ಳ ಯಹೂದಿ ಸಮಾಯ್ತಿಕ್ಕದು ಅಂತ ಚೆಲ್ಲದು ಯಾವುದೂ ಸಂಶಯ ಇಲ್ಲ. ISW ಜಾಗ್ರತೆ 3 ಬಟ್ಟ ಚಿಲ್ಲರೆ ಜಾಗ್ರತೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ.